കണ്ണൂർ തളിപ്പറമ്പിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടേത് പേയ്മെന്റ് സീറ്റാണെന്ന വിവാദം ചർച്ച ചെയ്യാൻ യു ഡി എഫ് യോഗം തുടങ്ങി. തളിപ്പറമ്പിൽ യൂത്ത് കോൺഗ്രസ് അടക്കം പ്രതിഷേധവുമായി എത്തിയ സാഹചര്യത്തിലാണ് യോഗം. അതേസമയം പണം കൊടുത്താണ് സീറ്റ് വാങ്ങിയതെന്ന ആരോപണം നിഷേധിച്ചുകൊണ്ട് രാജേഷ് നമ്പ്യാർ രംഗത്ത് വന്നു. എൻ കെ ഷിജു ചേരുന്നു. ഷിജു, രാജേഷ് നമ്പ്യാർ ആരോപണങ്ങൾ നിഷേധിക്കുകയാണ്. ഇന്ന് ചേരുന്ന യോഗത്തിൽ എന്തായിരിക്കും, ഏതൊക്കെ രീതിയിലുള്ള ചർച്ചകളായിരിക്കും നടക്കുക? കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂരിലുണ്ടായ വിവാദങ്ങളിലൊന്ന് തളിപ്പറമ്പിലെ സീറ്റ് പേയ്മെന്റ് സീറ്റാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥി രാജേഷ് നമ്പ്യാർ പണം കൊടുത്താണ് സീറ്റ് വാങ്ങിയത് എന്ന ആക്ഷേപമായിരുന്നു. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് അടക്കം പോസ്റ്റർ പ്രചരണം അടക്കം നടത്തി. ഏതായാലും ആ വിവാദത്തോട് രാജേഷ് നമ്പ്യാർ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ചേർന്ന് പ്രതികരിക്കുകയാണ്. താങ്കൾ കുറച്ച് ദിവസമായി ഇവിടെയില്ല, മാധ്യമങ്ങളിലൊന്നും താങ്കളെ കാണാനില്ല. യഥാർത്ഥത്തിൽ താങ്കളുടെ ഈ സീറ്റ് പണം കൊടുത്ത് വാങ്ങിയ സീറ്റാണോ? സത്യത്തിൽ ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച സമയത്ത് ഞാൻ ഡൽഹിയിലായിരുന്നു. ഞാൻ ഇന്ന് രാവിലെയാണ് ഇവിടെ എത്തിയത്. ഈ സ്ഥാനാർത്ഥിത്വത്തിന് പണം കൊടുത്തു എന്നുള്ളത് ഞാൻ പൂർണ്ണമായും നിഷേധിക്കുന്നു. അങ്ങനെ ഒരു കീഴ്വഴക്കം ഇന്ത്യയിൽ എവിടെയും ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത്തരം ഒരു സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുന്ന എനിക്കൊരു പൂച്ചണ്ട് പോലും പൈസ കൊടുത്ത് വാങ്ങി ചിലവഴിച്ച ഒരു അനുഭവം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾക്ക്, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ, ഈ രാഷ്ട്രീയത്തിന് തന്നെ അപജയമാണ് ഇത്തരം ആരോപണങ്ങൾ. യു ഡി എഫ് പോലുള്ള ഒരു വ്യവസ്ഥാപിതമായ മാർഗത്തിൽ ഇതിന് പ്രതിഷേധം നൽകാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ട് പോലും ഇത്തരം രീതിയിൽ അവർ പ്രതികരിക്കുന്നത് തന്നെ ഈ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു അപക്വതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്നുകിൽ എന്നോട് വിളിച്ചു ചോദിക്കുക, അതല്ലെങ്കിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിനോട് സംസാരിക്കുക, അവരോട് ഇടപെടാൻ പറയുക. അത്തരം ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്താതെ നേരിട്ട് പോസ്റ്റർ ഒട്ടിച്ചും ഇതുമായി തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിൽ തന്നെ അതിൻ്റെ താല്പര്യം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി മാണി സാറിനെ പോലുള്ള പരിചയസമ്പന്നനായ ഒരു രാഷ്ട്രീയ നേതാവ് എൻ്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ എനിക്കൊരു ഭാരതരത്ന അവാർഡ് കിട്ടിയ ഒരു ഫീലിങ്ങാണ്. അങ്ങനെ ഒരു ഭാരതരത്നം മാണി സാർ തരണമെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം. രാഷ്ട്രീയത്തിൽ കണ്ണൂരിൽ അങ്ങനെ വലിയ നിറഞ്ഞു നിന്ന് താങ്കളെ കണ്ടിട്ടുമില്ല. തീർച്ചയായും തീർച്ചയായും. രാഷ്ട്രീയം എന്ന് പറയുന്നത് വേദിയിൽ പ്രത്യക്ഷപ്പെടുക എന്നുള്ളത് മാത്രമല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും സമൂഹത്തിന് മുഴുവൻ പ്രജന മണ്ഡലങ്ങളിലും നമ്മളെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അല്ലാതെ ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടതല്ല. ഞാൻ കഴിഞ്ഞ 20 വർഷമായി യു ഡി എഫ് സഹയാത്രികനാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം കേരള കോൺഗ്രസ് ചർച്ച ചെയ്തതാണ്. അതിനുശേഷം ഞാൻ പ്രവാസി കേരള കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിട്ട് വളരെ സാന്നിധ്യം ശക്തമായി അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കൾ പിന്മാറാൻ സന്നദ്ധനാ? ഇല്ല, ഈ സ്ഥാനാർത്ഥിത്വത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ. നമ്മളൊരു ചർച്ച ചെയ്ത് തീരുമാനം എടുത്തതിന് ശേഷം അതിൽ പിന്മാറാനുള്ള സാഹചര്യം വ്യക്തിപരമായിട്ടില്ല. ഇനി മാണി സാർ തീരുമാനിക്കട്ടെ, പാർട്ടി തീരുമാനിക്കട്ടെ, യു ഡി എഫ് തീരുമാനം.